Kulachal Turamukhathinu Kendra Mantri Sabha Anumathi Nalki Container Neekathinte Pradhana Kendramayi Kulachaline Mattum Ithu Vizhinjam Turamukha Paddhathikku Thirichadiyayekkum Paddhathikku Tattvathil Angeekaram Nalkiyathayi Kendra Mantri Ravishankar Prasad Paranju Vivarangalumayi M Santhosh Nalkukayanu Santhosh Keralathinte Edirppine Avaganichukondu Kulachal Paddhathikku Angeekaram Nalkiyirikkunnu Ithu Vizhinjathinu Thirichadi Thanne Aakumo Mattu Vivarangal Koodi Anju Kulachal Turamukhathinu Kendra Mantrisabha Yogam Tattvathil Angeekaram Nalkiyirikkukayanu Ithu Vizhinjam Paddhathikku Thirichadiyakumennu Nerathe Thanne Vilayirutthalundu Kulachal Paddhathi Varunnathu Nilavil Vizhinjam Paddhathikku Thirichadiyakumennu Vilayirutthalanu Aadya Ghattam Muthal Ullathu Prathyekichum Athinayi Eduthu Parayunna Karanangal Ee Vizhinjathinu Valare Aduthaanu Ekadesham 50 Kilometer Mathramanu Kulachalilekkulla Dooram Mathramalla Vizhinjam Turamukhathinte Ettavum Pradhanappetta Allenkil Prathyekathayayi Paranjirunnathu Ee Vizhinjam Turamukhathinu Antharashtra Kapal Chalinoda, Adith Kadakuna, Turamukamana, Adodopam, the Ne, Theatho to Chernatula, Kadalinde Adam, Kudu the Lana, Adunda the Ne, Valia Kapelka, Vizhinjam Turamukhathu, Adipik and Sadikum and the Dulpadeula, Agarshakamaya, Kairing Lirun, Vizhinjam Turamukhathu, Undai another, Nilavil, Iteratulu, Sambidana, Ilata the Gunda the Ne, Pratechum, Gulf Rajangalinum, Singapore, Ulpadeula, Rajangalek, Poguna, Valia, Charaka Kapalogal, Colombo, Theatana, Sadar Nagadil, Adipika or other, Vizhinjam Turamukam, Yadartha. കഴിഞ്ഞാൽ ഈ കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്ത് അടുപ്പിക്കാൻ കഴിയുമെന്നും വിഴിഞ്ഞം തുറമുഖം ലാഭകരമാകും എന്നുള്ള വിലയിരുത്തലാണ് സ്വാഭാവികമായും ഉണ്ടായിരുന്നത് എന്നാൽ നിലവിൽ വിഴിഞ്ഞം തുറമുഖത്തിന് വലിയ ഭീഷണിയാണ് കുളച്ചൽ തുറമുഖം വഴി ഉണ്ടാകാൻ പോകുന്നത് കാരണം വിഴിഞ്ഞത്തിന്റെയും കുളച്ചൽ തുറമുഖത്തിന്റെയും സമാനമായിട്ടുള്ള പ്രത്യേകതകളാണ് कोलाचल के निकट इनायम पोर्ट को बनाने की इन प्रिंसिपल स्वीकृति दे दी है मेजर पोर्ट एट इनायम नियर कोलाचल इन तमिलनाडु ये एक एसपीवी बनेगा विथ इनिशियल इक्विटी इन्वेस्टमेंट फ्रॉम थ्री मेजर पोर्ट्स इन तमिलनाडु दैट इज चिदंबरम पोर्ट चेन्नई पोर्ट एंड कामराज पोर्ट लिमिटेड एंड दिस विल आपको मालूम है कि इट इज ए port which having good draft capacity so draft capacity kam abhi jo port ki kami hone ke karan adhikans transportation colombo se hota hai so it will act as a major gateway for indian cargo which is transshipped outside the country and it will become a big transshipment hub for global east west trade Santhosh Lake than a Pogiana, Santhosh, Verum 50 kilometer agale matramana ipol Kulachal Turamukham Tinanumadin Algirikina, Valere Pradikshu Lodiana Keralam Vizhinjam Turamukhathe Uyarthi Kananda Adinellam, Keralathin a Pradikshu Laki Dode Tagarna Nirkugele. Anju, തീർച്ചയായും വിഴിഞ്ഞം തുറമുഖത്തിന് കുളച്ചൽ തുറമുഖം ഭീഷണിയാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല കാരണം ആദ്യ ഘട്ടം മുതൽക്ക് തന്നെ ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏറ്റവും പ്രത്യേകതകളായി എടുത്തു പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെയും തൊട്ടടുത്ത് കിടക്കുന്ന കുളച്ചൽ തുറമുഖത്തിന് കൂടി ഉണ്ട് എന്നുള്ളതാണ് വിഴിഞ്ഞം തുറമുഖത്തിന് ഇത് ഭീഷണിയാകുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ട് കാര്യങ്ങൾ പരിശോധിച്ചു നോക്കി കഴിഞ്ഞാൽ ഒന്ന് വലിയ കപ്പലുകൾ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര കപ്പൽ ചാലുമായിട്ട് തുറമുഖത്തിനുള്ള ദൂരമാണ് വിഴിഞ്ഞവും കുളച്ചലും തമ്മിൽ താരതമ്യം ചെയ്തു കഴിഞ്ഞാൽ രണ്ട് തുറമുഖങ്ങളും ഈ അന്താരാഷ്ട്ര കപ്പൽ ചാലും തമ്മിലുള്ള ദൂരം ഏതാണ്ട് ഒരുപോലെ വരും അല്പമെങ്കിലും കുറവ് കുളച്ചിൽ തുറമുഖവുമായുള്ള ദൂരമായിരിക്കും അതുകൊണ്ട് തന്നെ ഈ വിഴിഞ്ഞത്തെ കപ്പലുകൾ അടുപ്പിക്കാതെ കുളച്ചിൽ തുറമുഖത്തിലേക്ക് കപ്പലുകൾ നീങ്ങാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല രണ്ടാമതായി വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഏറ്റവും പ്രധാന പ്രത്യേകതയായി പറയുന്നത് തീരത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തിനുള്ള കടലിന്റെ ആഴമായിരുന്നു 24 അടിയോളം ആഴമുള്ളതുകൊണ്ട് തന്നെ വലിയ കപ്പലുകൾക്ക് വിഴിഞ്ഞം തുറമുഖത്തെ അടുപ്പിക്കാൻ കഴിയും എന്നുള്ളതായിരുന്നു പ്രത്യേകത എന്നാൽ ഇതേ സൗകര്യങ്ങളെല്ലാം തന്നെയും ഇപ്പോൾ നിർദ്ദിഷ്ട കുളച്ചിൽ തുറമുഖത്തിനും ഉണ്ട് എന്നുള്ളത് കാണേണ്ടതുണ്ട് സ്വാഭാവികമായും ഇത്രയും കാലം ഈ ചരക്ക് നീക്കം നടത്തുന്ന കപ്പലുകൾ ഇത്തരത്തിൽ ഈ മേഖലകളിൽ തുറമുഖ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് തന്നെ കുളംബോ തുറമുഖത്തെ ആശ്രയിച്ചാണ് ചരക്ക് നീക്കം നടന്നിരുന്നത് ഈ കുളംബോ തുറമുഖത്ത് അടുപ്പിച്ചുകൊണ്ടിരുന്ന കപ്പലുകൾ ഈ ചരക്ക് നീക്കം വിഴിഞ്ഞം വഴിയാകും എന്നുള്ളതാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ കേരളത്തിന് ലഭിക്കാൻ വേണ്ടി പോകുന്ന ഏറ്റവും വലിയ നേട്ടം അതേസമയം കുളച്ചിൽ തുറമുഖം ഭീഷണിയായി
ആയി രംഗത്ത് വരുന്നതോടുകൂടി കുളച്ചിലേക്ക് കൂടുതൽ കപ്പലുകൾ പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റ് പല വ്യത്യാസങ്ങളും ഇരു മറ്റ് പ്രാഥമിക സൗകര്യങ്ങളുടെ കാര്യത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഈ ഇരു തുറമുഖങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ചും കുളച്ചിൽ തുറമുഖത്തിന് വേണ്ടി 5000 ഏക്കറോളം സ്ഥലമാണ് മാറ്റിവെച്ചിട്ടുള്ളത്. എന്നാൽ വിഴിഞ്ഞം തുറമുഖത്തിന് അത്രയും വലിയ സ്ഥലമില്ല. അതോടൊപ്പം തന്നെ മുതൽ മുടക്ക് 7525 കോടി രൂപയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടിയുള്ള പദ്ധതി ചെലവെങ്കിൽ 20000 കോടി രൂപയോളം മുടക്കിയാണ് ഇപ്പോൾ കുളച്ചിൽ തുറമുഖ നിർമ്മാണത്തിന് ഒരുങ്ങുന്നത്. അതിന് കേന്ദ്ര സർക്കാരിന് കൂടുതൽ പങ്കാളിത്തം കുളച്ചിൽ തുറമുഖത്തിനുണ്ട് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ വിഴിഞ്ഞത്തേക്കാൾ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉള്ള ഒരു വലിയ തുറമുഖമായി കുളച്ചിൽ മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വിഴിഞ്ഞത്തിന് അത് കനത്ത തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്രയും പെട്ടെന്ന് കുളച്ചിൽ തുറമുഖത്തിന് ഒരു അനുമതി ലഭിക്കാനുള്ള കാരണം ഒന്ന്, കന്യാകുമാരി MPയും അതോടൊപ്പം തന്നെ ഷിപ്പിംഗ് വകുപ്പിൽ സഹമന്ത്രിയുമായ പൊൻ രാധാകൃഷ്ണന്റെ ഇടപെടലാണ്. ഇതുകൂടാതെ ജയലളിതയും ഇക്കാര്യത്തിന് വേണ്ടി ഏറെ കാലമായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ പല ബില്ലുകളും പാസാക്കുന്ന കാര്യത്തിൽ AIDMKയുടെ പിന്തുണ കേന്ദ്ര സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് കുളച്ചിൽ തുറമുഖത്തിന് അനുമതി നൽകിക്കൊണ്ട് തമിഴ്നാട് സർക്കാരുമായി അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ AIDMK പാർട്ടിയുമായി കൂടുതൽ അടുപ്പമുണ്ടാക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി NDA സർക്കാരിനുണ്ട്. ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് സർക്കാർ നീങ്ങുമ്പോൾ അതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന തിരിച്ചടി ലഭിക്കാൻ പോകുന്നത് കേരളത്തിനാണ്. ശരി, കേരളത്തിന്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് കുളച്ചൽ പദ്ധതിക്ക് കേന്ദ്രം അംഗീകാരം നൽകിയിരിക്കുന്നു. വിവരങ്ങളാണ് സന്തോഷ് നൽകിയത്. മറ്റു വാർത്തകളിലേക്ക്, ദില്ലിയിൽ ഭീകരാക്രമണ ഭീഷണി എന്ന മുന്നറിയിപ്പ്. ഇന്റലിജൻസ് ബ്യൂറോയും പഞ്ചാബ് പോലീസുമാണ് മുന്നറിയിപ്പ് നൽകിയത്. വിവരങ്ങളുമായി മനുശങ്കർ ചേരുന്നു. മനു, വിവരങ്ങൾ. ദില്ലിയിലേക്ക് ഭീകരർ കടന്നിട്ടുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് നിലവിലിപ്പോൾ പഞ്ചാബ് പോലീസ് സൈനിക വൃത്തങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ഇതനുസരിച്ച് വലിയ രീതിയിൽ സുരക്ഷാ സന്നാഹങ്ങളും മറ്റും ശക്തമാക്കിയിട്ടുണ്ട്. കാശ്മീരിൽ നിന്നാണ് ഈ ഭീകരർ അത്യാധുനിക ആയുധങ്ങളുമായി പഞ്ചാബ് അതിർത്തി വരി നുഴഞ്ഞു കയറിയതെന്നും തുടർന്ന് ഈ പഞ്ചാബിലെ തന്നെ 3 വാഹനങ്ങൾ കാണാതായിരുന്നു. ഈ വാഹനങ്ങൾ പോലും ഈ ഭീകരർ തട്ടിയെടുത്തതാണോ എന്നത് സംബന്ധിച്ചൊരു സംശയം ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് തന്നെ നിലനിൽക്കുന്നുണ്ട്. നിലവിൽ നേരത്തെ ബംഗ്ലാദേശിൽ തന്നെ ആ ഭീകരാക്രമണം നടന്നതിന് പിന്നാലെ ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറ്റ സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പിന്മേൽ ഇത്തരത്തിൽ അതിർത്തി രക്ഷാസേനയും മറ്റും നിരീക്ഷണം ശക്തമാക്കിയിരുന്നു. അതിർത്തിയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകൾക്കും ജാഗ്രതാ നിർദ്ദേശവും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഭീകരർ രാജ്യ തലസ്ഥാനത്ത് പ്രത്യേകിച്ച് റംസാൻ ദിനത്തോടനുബന്ധിച്ച് ഭീകരാക്രമണം നടത്താൻ പദ്ധതിയുണ്ടെന്നും ഇതിനായി ഇവർ ലക്ഷ്യമിടുന്നു എന്ന സൂചനയും ലഭിക്കുന്നത്. നിലവിൽ സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. നിലവിൽ നേരത്തെ തന്നെ ബംഗ്ലാദേശിലടക്കം ആക്രമണം നടത്തിയത് നിരോധന സംഘടനയെ ജമാഅത്തുൽ മുജാഹിദിനാണ് എന്ന് സർക്കാർ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും IS ഇതിന് പിന്നിലെ സ്വാധീനം സംബന്ധിച്ച് സംശയം ഉണർന്നിരുന്നു. അതിനാൽ ഈ രാജ്യ തലസ്ഥാനത്തുകൂടി റംസാൻ ദിനത്തോടനുബന്ധിച്ചൊരു ഭീകരാക്രമണം നടക്കാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിന്മേൽ കൂടുതൽ സുരക്ഷ സൈനികരെ കൂടി രാജ്യ തലസ്ഥാനത്തേക്ക് വിന്യസിച്ചിട്ടുണ്ട്. ശരി, മനുശങ്കറാണ് വിവരങ്ങൾ നൽകിയത്. 19 പുതിയ മന്ത്രിമാരെ ഉൾപ്പെടുത്തിയും 5 പേരെ പുറത്താക്കിയും കേന്ദ്രമന്ത്രിസഭ പുനഃസംഘടിപ്പിച്ചു. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നും 3 മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി പ്രകാശ് ജാവദേക്കറിന് ക്യാബിനറ്റ് പദവി ലഭിച്ചു. രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രാഷ്ട്രപതി പ്രണബ് മുഖർജി പുതിയ മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ക്യാബിനറ്റ് പദവിയിലേക്ക് ഉയർന്ന വനം പരിസ്ഥിതി മന്ത്രി പ്രകാശ് ജാവദേക്കറാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള 3 പേർക്കാണ് മന്ത്രിസഭയിൽ ഇടം ലഭിച്ചത്. അഭിനന്ദൽ നേതാവ് അനുപ്രിയ പട്ടേൽ, MN പാണ്ഡെ, കൃഷ്ണ രാജ് എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. രാജസ്ഥാനിൽ നിന്നുമാണ് കൂടുതൽ പുതിയ മന്ത്രിമാർ. ലോക്സഭാ ചീഫ് വിപ്പായ അർജുൻ റാം മെഗ്വാൾ, PP ചൗധരി, രാജ്യസഭാംഗവും BJP ദില്ലി ഘടകം മുൻ അധ്യക്ഷനുമായ വിജയ് ഗോയൽ, CR ചൗധരി എന്നിവരാണ് രാജസ്ഥാനിൽ നിന്നുള്ള പുതിയ മന്ത്രിമാർ. ഗുജറാത്തിൽ നിന്നും രാജ്യസഭാംഗവും സംസ്ഥാന മന്ത്രിയുമായിരുന്ന പുരുഷോത്തം രൂപാല, രാജ്യസഭാംഗം മൻസൂങ് മാണ്ഡവിയ, ലോക്സഭാംഗം ജസ്വന്ത് സിംഗ് ബാബോർ എന്നിങ്ങനെ 3 മന്ത്രിമാർക്ക് ഇടം ലഭിച്ചു. മധ്യപ്രദേശിൽ നിന്നും രാജ്യസഭാംഗം അനിൽ മാധവ് ദാവേ, വാജ്പേയി മന്ത്രിസഭയിൽ അംഗമായിരുന്ന ഫഗാൻ സിംഗ് കുൽസ്തേ എന്നിവരാണ് പുതിയ മന്ത്രിമാർ. മഹാരാഷ്ട്രയിൽ നിന്നും സുഭാഷ് ബാംറെ, രാംദാസ് അത്തേവാല എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. കർണാടകയിലെ ബിജാപൂരിൽ നിന്നുള്ള ലോക്സഭാംഗം രമേശ് ജിഗജിനാഗി, അസമിൽ നിന്നുള്ള ലോക്സഭാംഗം രാജൻ ഗോയൽ, പശ്ചിമബംഗാളിലെ ഡാർജിലിംഗിൽ നിന്നുള്ള ലോക്സഭാംഗം SS അലുവാലിയ എന്നിവരും മന്ത്രിസഭയിൽ ഇടം പിടിച്ചു. ജാർഖണ്ഡിൽ നിന്നുള്ള രാജ്യസഭാംഗവും BJP വക്താവുമായ MJ അക്ബറിനും മന്ത്രിസ്ഥാനം ലഭിച്ചു. അതേസമയം 5 പേർക്ക് പുനഃസംഘടനയിൽ മന്ത്രിസ്ഥാനം നഷ്ടമായി.
സഹമന്ത്രിമാരായ ആർ എസ് കത്താരിയ, മൻസൂഖ് ഭായ് വാസവ, എം കെ കുന്ദാരിയ, നിഹാൽ ചന്ദ്, സൻവർലാൽ ജാട്ട് എന്നിവരെയാണ് ഒഴിവാക്കിയത്. പുതിയ മന്ത്രിമാരിൽ അഞ്ചുപേർ പട്ടികജാതി വിഭാഗത്തിൽ നിന്നും രണ്ടുപേർ പട്ടികവർഗ വിഭാഗക്കാരുമാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ രണ്ടാമത് മന്ത്രിസഭാ പുനഃസംഘടനയിൽ ഉത്തർപ്രദേശ് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുള്ള ജാതി സമുദായ സമവാക്യങ്ങൾ പാലിച്ചാണ് പുതിയ മന്ത്രിമാരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുനഃസംഘടന നിയമസഭാ തിരഞ്ഞെടുപ്പ് തന്ത്രമായി മാറിയെന്ന ചർച്ച ഒഴിവാക്കാനാണ് പഞ്ചാബിൽ നിന്നും ആരെയും ഉൾപ്പെടുത്താത്തത് എന്നും വിലയിരുത്തപ്പെടുന്നു. ദില്ലിയിൽ നിന്നും എം സന്തോഷ്. റംസാൻ വിശേഷങ്ങൾ. ചെറിയ പെരുന്നാൾ നാളെ. പെരുന്നാളിനോടും അനുബന്ധിച്ച് നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. കോഴിക്കോട് മിഠായിത്തെരുവും പെരുന്നാളിൻ്റെ തിരക്കുകളിലാണ്. വിവരങ്ങളുമായി മിഠായിത്തെരുവിൽ നിന്നും മേഘ മാധവൻ ചേരുകയാണ്. മേഘ, ചെറിയ പെരുന്നാളിൻ്റെ അവസാനവട്ട ഒരുക്കത്തിൽ തന്നെയാണ് വിശ്വാസികൾ? വൻ തിരക്ക് തന്നെയാണോ കടകളിലും മറ്റും അനുഭവപ്പെടുന്നത്? അഞ്ജു, നാളെയാണ് ചെറിയ പെരുന്നാൾ. അതിൻ്റെ ഒരുക്കത്തിനായുള്ള അവസാന വട്ട ഓട്ടത്തിലാണ് ഇസ്ലാം മത വിശ്വാസികൾ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മിഠായിത്തെരുവിലാണ്. കോഴിക്കോടിൻ്റെ ഒരു വ്യാവസായിക കേന്ദ്രം എന്ന് തന്നെ മിഠായിത്തെരുവിനെ നമുക്ക് വിളിക്കാം. ഏകദേശം ഉച്ച മുതൽ തന്നെ മിഠായിത്തെരുവിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഏകദേശം 5 മണി കഴിഞ്ഞിരിക്കുന്നു. നോമ്പു തുറക്കാനുള്ള ഒരു സമയമായതുകൊണ്ട് തന്നെ നേരിയ തിരക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എങ്കിൽ തന്നെ വലിയൊരു തിരക്കാണ്. ജനങ്ങൾ ഒഴുകിയെത്തുന്ന ആളുകൾ അവസാനവട്ട സാധനങ്ങളൊക്കെ വാങ്ങാനുള്ള, പുതിയ വസ്ത്രം, ചെരുപ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള ആളുകളുടെ ഒരു തിരക്ക് തന്നെയാണ് നമുക്ക് മിഠായിത്തെരുവിൽ നിന്ന് കാണാൻ സാധിച്ചത്. നഗരത്തിൽ അത് വലിയ തരത്തിലുള്ള ഗതാഗത കുരുക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നതാണ് വേറൊരു വസ്തുത. ഈ വാഹനങ്ങളൊക്കെ റോഡിൻ്റെ അരികിലായി പാർക്ക് ചെയ്യുന്ന ഉൾപ്പെടെ വലിയ തരത്തിലുള്ള ഗതാഗത തടസ്സം നഗരത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ ആളുകൾ തന്നെ തങ്ങളുടെ പെരുന്നാൾ ദിനം ഉഷാറാക്കാൻ വേണ്ടി, എല്ലാ തരത്തിലും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി മിഠായിത്തെരുവിലേക്ക് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ ഇന്ന് കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം 30 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം വന്ന ഒരു പെരുന്നാൾ എന്ന പ്രത്യേകത കൂടി നാളത്തെ പെരുന്നാളിനുണ്ട്. ആളുകൾ അതുകൊണ്ട് തന്നെ എല്ലാ സാധനവും വാങ്ങാൻ വേണ്ടി മിഠായിത്തെരുവിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ഞായറാഴ്ചയ്ക്ക് ശേഷം ഉള്ള ഒരു ദിവസം, അവധി ദിവസം കഴിഞ്ഞത് കൊണ്ടുള്ള ഒരു ദിവസം ആയതുകൊണ്ട് തന്നെ ചെറിയ തിരക്ക് കുറവുണ്ട്. കാരണം ഞായറാഴ്ച അവധി ദിവസം ആയതുകൊണ്ട് ആളുകൾ ഞായറാഴ്ച തന്നെ വന്ന് സാധനങ്ങൾ വാങ്ങി ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി എന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന ചെറിയൊരു തിരക്ക് കുറവ് എന്നത് നോമ്പു തുറക്കാനുള്ള സമയം ഏകദേശം അടുത്തിരിക്കുന്നു. അതുകൊണ്ട് ചെറിയ തിരക്ക് കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ വേണം പറയാം. എങ്കിലും തങ്ങളുടെ പെരുന്നാൾ ദിനത്തെ ഉഷാറാക്കാൻ വേണ്ടിയുള്ള അവസാന വട്ട ഓട്ടത്തിലും ഒരുക്കത്തിലുമാണ് ഇസ്ലാം മത വിശ്വാസികൾ. അഞ്ജു, ശരി, ചെറിയ പെരുന്നാളിനോട് അനുബന്ധിച്ചുള്ള അവസാനവട്ട ഒരുക്കത്തിൽ തന്നെയാണ് വിശ്വാസികൾ. മേഘമാധവനാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം കുറ്റിപ്പുറത്തെ മൈലാഞ്ചി വീട്ടിൽ നിന്നാണ് പെരുന്നാൾ ചുവക്കുന്നത്. ഗൾഫ് നാടുകളിലേക്ക് വരെ മൈലാഞ്ചി ട്യൂബുകൾ മൈലാഞ്ചി വീട്ടിലെ നിർമ്മാണ യൂണിറ്റിൽ നിന്ന് കയറ്റി അയക്കുന്നുണ്ട്. ആഘോഷങ്ങളുടെ ചുവപ്പ് നിറത്തിന് ഇപ്പോൾ കുറ്റിപ്പുറത്തെ മൈലാഞ്ചി വേണം. മൈലാഞ്ചി ഇലകളരച്ച് ചിത്രം വരയ്ക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. മൈലാഞ്ചി ട്യൂബുകളാണ് മാർക്കറ്റിലെ താരങ്ങൾ. വേഗത്തിൽ ചുവക്കണം, നഖത്തിലും നിറം വേണം. ഇഷ്ടങ്ങൾക്കനുസരിച്ച് മൈലാഞ്ചി വീട്ടിൽ നിന്ന് ട്യൂബുകൾ നിർമ്മിക്കും. മൈലാഞ്ചി വീട്ടിൽ നിർമ്മാണ യൂണിറ്റ് പ്രവർത്തനം തുടങ്ങിയിട്ട് 18 വർഷമായി. ഞങ്ങൾ 18 വർഷമായി കമ്പനി തുടങ്ങിയിട്ട്, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടെ 3 സ്റ്റാഫ് മുതലാണ് ഞങ്ങൾ തുടങ്ങി വെച്ചത്. ഇപ്പോൾ 20 സ്റ്റാഫുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഗൾഫ് രാഷ്ട്രങ്ങളിലും സിംഗപ്പൂർ, മലേഷ്യ സ്ഥലങ്ങളൊക്കെ കയറ്റിവിടുന്നുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും സീസൺ 2 ഇതായിട്ടാണ് വരുന്നത്. റംസാനും ബക്രീദാണ് സീസണായി വരുന്നത്. എല്ലാ സമയങ്ങളിലും ഇപ്പോൾ മൈലാഞ്ചി നല്ല യൂസായി പോകുന്നുണ്ട്. പിള്ളേർക്കൊക്കെ കൂടുതലായി ഇപ്പോൾ കോളേജ് പിള്ളേരായാലും സ്കൂൾ പിള്ളേരായാലും ഡിസൈൻ ഇങ്ങനെ മാറി മാറി വരുന്നതിനനുസരിച്ചിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അതിന് പെട്ടെന്ന് ചുമക്കുന്ന ഐറ്റംസും പെട്ടെന്ന് പോകുന്ന ഐറ്റംസും അങ്ങനെയെല്ലാം വരുന്നുണ്ട്. പിന്നെ നാച്ചുറലായിട്ട് വരുന്ന വേറെ മൈലാഞ്ചി ഉണ്ട്. പിന്നെ നെഗത്തിലായിട്ട് ഇടുന്നത് വേറെ ഒരു മൈലാഞ്ചി വരുന്നുണ്ട്. കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. 20 തൊഴിലാളികളുണ്ട്. കേരളത്തിൽ മാത്രമല്ല, സിംഗപ്പൂരും മലേഷ്യയിലും വിവിധ ഗൾഫ് നാടുകളിലും മൈലാഞ്ചി വീട്ടിൽ നിന്ന് മൈലാഞ്ചി ട്യൂബുകൾ എത്തുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ മലപ്പുറം. വ്യാഴത്തിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താൻ നാസ വിക്ഷേപിച്ച ജൂണോ പേടകം വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിൽ. രാവിലെ 9 ശേഷമായിരുന്നു ചരിത്ര നിമിഷം. ചരിത്രത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ ദൗത്യങ്ങളിലൊന്നാണെന്ന് നാസ അറിയിച്ചു.
$113 കോടി ചെലവിട്ട പേടകം 5 വർഷം മുമ്പാണ് നാസ വിക്ഷേപിച്ചത്.